ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കയ്യിൽ നല്ല പഴുത്ത പഴം ഉണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഇത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം മറന്നു പോകരുത്. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതുപോലുള്ളൊരു പാൻ വെച്ചിട്ട് 2 കപ്പ് അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഏത് അവിലാണോ ഉള്ളത് ആ അവിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ബ്രൗൺ കളറിലുള്ള അവിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിലുള്ളത് വൈറ്റ് കളറിലുള്ള അവിലാണെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. ആദ്യം നമുക്ക് ഈ അവിലൊന്ന് വറുത്തെടുക്കണം. ഒരു 2-3 മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയും കൂടെ കൂട്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് വറുത്തെടുക്കാം. ഈ തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്നവരെ നമുക്ക് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം 1 മിനിറ്റൊക്കെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതൊന്ന് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പഴം ഒന്ന് അരിഞ്ഞെടുക്കണം. നല്ല പഴുത്ത പഴം വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പം ഇനി നമ്മുടെ കയ്യിൽ നല്ല കറുത്തുപോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് കളയൊന്നും വേണ്ട, ഇതുപോലെ ചെയ്തെടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്യും, നല്ല ഹെൽത്തിയുമാണ്. ആദ്യം തന്നെ പഴം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. പഴപ്പത ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ നെയ്യില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ ഉപയോഗിച്ചാലും മതി, വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ട് കിസ്മിസ് ഒന്നും ഇല്ലെങ്കിൽ അതൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിലും ഈ സ്നാക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇതൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. കാഷ്യൂനട്ട് ഇവിടെ അത്യാവശ്യം ഒന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പഴം ചേർത്ത് കൊടുക്കാം. ഈ പഴം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പഴം നന്നായിട്ട് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഇതുപോലെ റെഡിയാക്കി എടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ നേരത്തെ നമ്മൾ വറുത്ത് വെച്ച അവിലും തേങ്ങയും ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്നങ്ങ് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിത് പൊടിച്ചെടുക്കേണ്ടത്. ഒരുപാട് അങ്ങ് ഫൈനായിട്ട് പൊടിക്കരുത്, കുറച്ചൊരു തരിയുള്ള രീതിയിലാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ 1.5 അണി ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് വലിയ ശർക്കര ആയതുകൊണ്ടാണ് 1.5 എടുത്തത്. ചെറിയ ശർക്കരയാണെന്നുണ്ടെങ്കിൽ 3 എണ്ണമൊക്കെ എടുക്കുക. ഇനി ഇതിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇതുപോലെ ജസ്റ്റ് ഒരു ഫോർക്ക് കൊണ്ടൊന്ന് പൊടിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉരുക്കി കിട്ടും. ഇപ്പോൾ ശർക്കര നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട്. ശർക്കര നന്നായിട്ട് ഉരുകി കിട്ടിയതിന് ശേഷം 1 മിനിറ്റോളം ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതുപോലെ ഒരു അടി കട്ടിയുള്ള പാത്രം വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കുക. ചൂടോടുകൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഒരു അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടിക്കോളും. ഇനി ഈ ശർക്കരപ്പാനി ഈ പാനിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് 2 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച അവിലും തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ പാനിൽ നിന്ന് വിട്ടു വരുന്ന ഒരു പരുവാകുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പഴത്തിന്റെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് പാനിൽ നിന്ന് വിട്ടുവരുന്ന പരുവായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക്
ഇത് സെറ്റ് ചെയ്യാൻ വെക്കാനുള്ള ഒരു ട്രേയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് എല്ലായിടത്തും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ഈ ട്രേയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പാച്ചില ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താലും മതി. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതവിടെ നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സ്പൂണോ സ്പാച്ചിലോ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിവിച്ച് കൊടുക്കുക. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു ടെക്സ്ചറിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനും നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കും ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. താങ്ക് യു.